അസ്സലാമു അലൈക്കും ഡിയർ ഗൈസ്, എവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു ഫോൺ കോള്, ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട്. ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ എൻ്റെ ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും. അവർ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞേ ഒന്നും ഉണ്ടാക്കൊന്നും വേണ്ട, ഞങ്ങൾ കുറേ സ്ഥലത്ത് പോവാണ്ട്, അവിടെയൊക്കെ പോയി കറങ്ങി ഉച്ചയാകുമ്പോഴേക്കിനെ വീട്ടിൽ എത്തുള്ളൂ എന്നും പറഞ്ഞു. ഇനിയിപ്പോൾ അവരൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു മാന്യതല്ലേ. ഏതായാലും ഉച്ചക്ക് വീട്ടിൽ എത്തുമ്പോൾ ലഞ്ച് കൊടുക്കണം നല്ലതെന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് എന്താ ഇപ്പം ഉണ്ടാക്കാമെന്നും ചിന്തിച്ച് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, ചിക്കൻ ബിരിയാണി നമ്മൾ എപ്പോഴും ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു മന്തി റൈസും ചിക്കൻ 65 കൊണ്ട് ആക്കിയാലോ എന്നാണ് ആലോചിച്ച്. മക്കൾ സ്കൂൾ പോണതിന് മുമ്പ് തന്നെ കോൾ ചെയ്തതുകൊണ്ട് ഓടിച്ച് മോനെ തൊട്ടടുത്ത കടയ്ക്ക്. അപ്പോൾ അവിടുന്ന് മന്തി കിറ്റും ചിക്കനും കിട്ടി. ഏതായാലും അടുത്ത കടയിൽ തന്നെ അതൊക്കെ കിട്ടുന്നതുകൊണ്ട് സുഖമായി. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് ആ ചിക്കന് നല്ല ഫ്രഷായിട്ട് കഴുകി ഒരു ഓട്ടപാത്രത്തേക്ക് അങ്ങോട്ട് വാരി വെക്കാം. 1 കിലോ ചിക്കനും 1 കിലോ മന്തി റൈസിൻ്റെ കിറ്റുമാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. മന്തി കിറ്റ് വാങ്ങിയാലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിലേക്കുള്ള മസാലകളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ കഴുകി വാരിച്ച ചിക്കനൊന്ന് മസാല തേച്ച് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തേക്ക് 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 2 ടീസ്പൂണ് ചിക്കൻ മസാലയും ഞാൻ എടുക്കുന്നുണ്ട്. ഈ ചിക്കൻ മസാലയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് 1 ടീസ്പൂൺ ഉപ്പും അതുപോലെ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ടിട്ട് അല്പം സുറുക്കി അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ആ ചിക്കനുമേ നന്നായിട്ടാണ്ട് തേച്ച് പിടിപ്പിക്കാം. ഗസ്റ്റ് വീട്ടിലെത്തുമ്പോഴേക്കും പണി തീർക്കണം എന്ന് വിചാരിച്ച് ധൃതി പിടിച്ച് ഉണ്ടാക്കുകയാണ്. എന്നാലും ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സുകൾക്കും കൂടി എന്തായാലും ഒരു സ്പെഷ്യൽ ഫുഡ് ഞാൻ ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു റെസിപ്പി എൻ്റെ ഫ്രണ്ട്സുകൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. മന്തി റൈസും ചിക്കൻ 65 നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ പലരും പല രൂപത്തിലാണ് ഉണ്ടാക്കൽ. അപ്പം ഞാൻ ഈ ടൈപ്പിൽ ഉണ്ടാക്കുന്നത് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് എനിക്ക് അത്യാവശ്യം സബ്സ്ക്രൈബും അത്യാവശ്യം വാച്ചിങ് അവറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഫുഡ് ഉണ്ടാക്കുന്നതും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും ഞാൻ ഒറ്റക്കാണ്. കാരണം മക്കളൊക്കെ സ്കൂളിൽ പോയി, അപ്പോൾ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, ക്യാമറ ഇളകണമൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കണം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചെങ്കിൽ നമ്മളെ ചിക്കൻ്റെ പീസുമേ ഇതുപോലെ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടുള്ളൂ, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് മന്തി കിറ്റ് എടുത്തുകൊണ്ട് പൊട്ടിച്ചിട്ട് അതിലെ അരി മാത്രം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് 2-3 തവണ അത് കഴുകി ഫ്രഷ് ആക്കിയിട്ട് അരി അങ്ങോട്ട് മാറ്റി വെക്കാം. ചിലവർ മന്തി ഉണ്ടാക്കുന്നതിന് മുമ്പ് അരി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിത് കുക്കറിൽ ഉണ്ടാക്കുകയായതുകൊണ്ട് കുതിർത്താൻ വെക്കണില്ല, കഴുകിയിട്ട് മാറ്റി വെക്കണുള്ളൂ. ഇനി നമുക്കൊരു കുക്കർ വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിൽ എന്ന് പറഞ്ഞാൽ ആ കിറ്റിലുള്ള ചെറിയ പാക്കറ്റാണ് കേട്ടോ, ആ മന്തി കിറ്റിലുള്ള പാക്കറ്റാണ്. പിന്നെ അതിൻ്റെ പുറമെ ഞാനൊരു 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെടുത്ത് ഏത് നെയ്യാണ് ഉള്ളതെന്ന് വെച്ചാൽ ആർക്കേജോ പശു നെയ്യോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് സമയം നമുക്ക് ആ ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായി ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് അതിലേക്ക് തന്നെ നമ്മളെ മന്തി കിറ്റിലുള്ള മസാല പാക്കറ്റ് പൊട്ടിച്ചിട്ട് അത് മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കാം. മന്തി മസാല നിങ്ങളെ കയ്യിൽ വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. നമുക്ക് മന്തി കിറ്റ് വാങ്ങുമ്പോൾ അതിൽ തന്നെ മസാലക്കൂട്ടുകളൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് പണിക്കൊരു എളുപ്പമാണ്. കാരണം അതന്നെ അങ്ങനെയാണ് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ മസാല ചൂടാണ് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ആ മസാലൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ. പിന്നെ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് നമ്മളെ ഫ്ലെയിം സ്ലിമ്മാക്കി വെക്കണം കേട്ടോ, കാരണം കരിഞ്ഞു പോകും. ഈ മസാല ഏകദേശം ചൂടായി എന്ന് കണ്ടാൽ നമുക്ക് ആ പാക്കറ്റിൽ തന്നെ ഉണ്ടാവും ഒരു ഡ്രൈ ലെമൺ. 1 കിലോ മന്തി കിറ്റിൽ ഒരു ഡ്രൈ ലെമൺ എന്നുള്ള രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടാകണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. 1 കിലോൻ്റെ മന്തി കിറ്റ് കൊണ്ട് ഉണ്ടാക്കിയാൽ ഒരു നേരത്തേക്ക് ഒരു 6 ആൾക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാവും. ഞങ്ങൾ 5 പേരല്ലേ ഉള്ളൂ, ഞങ്ങൾ 3 ആളും 2 ഗസ്റ്റും. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും എത്തിയിട്ടാണ് ഞാൻ ഈ 1 കിലോൻ്റെ പാക്കറ്റ് കൊടുത്തിട്ട് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ചൂടായി നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി മാറ്റി വെച്ച അരി ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
കുക്കർ എടുക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള കുക്കർ തന്നെ എടുക്കണം, എന്നെങ്കിലേ അതിൽ കിടന്ന് വേവാനുള്ള ആ ഒരു വിസിലടിക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ. ചെറിയ കുക്കർ ആവരുത്. ഈ അരി ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ആ പാക്കറ്റിൽ ഉണ്ടാവും ഇതുപോലെ ഒരു മാഗി കട്ടൻ്റെ ഒരു പീസ്. ആ പീസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം വെക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ അരിൻ്റെ അത്ര വെള്ളമാണ് ഞാൻ വെക്കുക. കുറച്ചധികം വെച്ചാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പിടാൻ ആരും മറക്കരുത്. പിന്നെ ഒരു പാത്രത്തിൽ അരി ഉണ്ടെങ്കിൽ ആ അരിൻ്റെ ഒരിത്തിരി മുകളിലുള്ള വെള്ളം മാത്രം നമ്മൾ അതിലേക്ക് വെച്ചെടുത്താൽ മതി. കൂടുതലായിട്ട് വെള്ളം ഒഴിക്കണ്ട. കാരണം കുക്കർ ആയതുകൊണ്ട് അതിൽ നിന്ന് എത്രയും വേഗം വെന്ത് കിട്ടും. ആദ്യം നല്ലോണം ഒന്ന് ചൂടാണ് വരെ തീ നമുക്ക് നല്ല ഫ്ലെയിം ഫുള്ളിൽ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്ലെയിം നമുക്ക് കുറച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. ഒരു വിസിലിന് തന്നെ മന്തി റൈസ് വേവോ എന്നുള്ള സംശയം ഉണ്ടാവും ചിലവർക്ക്. പക്ഷേ ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയാൽ മതി. ഇനി നമുക്ക് മസാല തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനും കൊണ്ടെടുത്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ച് ചൂടാക്കിയിട്ട് നമുക്ക് അതിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കന് ഫ്രൈ ചെയ്യാതെ ചിക്കൻ 65 ഉണ്ടാക്കണവരുണ്ട്. പക്ഷേ അതിനേക്കാളേറെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ശേഷം വേണം 65ൻ്റെ മസാലയൊക്കെ തയ്യാറാക്കാൻ. എന്നാൽ അതിന് നല്ലൊരു ടേസ്റ്റാണ്. ചിക്കന് മസാല തേച്ച് കുറച്ച് സമയം വെച്ചതുകൊണ്ട് അതിൻ്റെ മസാലയൊക്കെ ചിക്കൻ്റെ പീസുമ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ആ മസാല തേച്ച ഉടനെ തന്നെ ഫ്രൈ ചെയ്യരുത്. കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നെങ്കിലേ ആ ഒരു പീസ് നല്ല മസാല പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റിൽ കിട്ടുള്ളൂ. അത് ചിക്കന് നല്ല ഫിഷ് ആയാലും അങ്ങനെ തന്നെ മസാല തേച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിലേ ആ പീസുമ്മൽ മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എന്നാലും ഞാനിത് എന്തിനാണ് പറയണമെന്ന് വെച്ചാൽ പുതിയതായിട്ട് കിച്ചണിൽ കയറിയ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട് എനിക്ക്, ചുരുക്കി പറഞ്ഞാൽ പുതിയ എണ്ണങ്ങൾ. അപ്പോൾ അവർ പറയും ഇത്ത കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരണം, എന്നാലും ഞങ്ങൾക്ക് അതൊക്കെ നോക്കിയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും വ്യക്തമാക്കിയിട്ട് പറയുന്നത്. ഇനി ആ ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണയ്ക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾ ഏതാ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ അതിലേക്ക് തന്നെ നമുക്ക് ഉള്ളി ഇട്ടിട്ട് വാട്ടിയെടുക്കാം. ഞാനൊരു 4 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഉള്ളിയും അതുപോലെ ഒരു 4 വലിയ ഉള്ളിയും ഒരു 5-6 പച്ചമുളക് പൊളിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയതിൻ്റെ ശേഷം അതിലേക്ക് അതുപോലെ ഒരു 4 തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി നല്ലോണം പേസ്റ്റ് വരെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കണം. ഉള്ളിയും തക്കാളി നന്നായി വാടിയതിന് ശേഷം മാത്രമേ ഇനി ബാക്കിയുള്ള ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇത് നന്നായി പേസ്റ്റായി വന്നെങ്കിലേ നമ്മളെ ചിക്കൻ 65 ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഗ്രേവി ആയിട്ട് നല്ലൊരു തിക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് നന്നായി വാടി കഴിഞ്ഞാൽ നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് കിട്ടും, നല്ലൊരു ഫ്ലേവർ വരും. ഇനി അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ 2 ടീസ്പൂണിനെ ചേർത്താൽ മതി. എനിക്ക് അതിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണും കൂടി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കട്ടെ. ഇനി നന്നായി ഇളക്കി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഈ പേസ്റ്റ് ചേർത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണക്കം മാറിയിട്ട് ആ ഗ്രേവിയിലേക്ക് ഇങ്ങോട്ട് മിക്സായി വരാൻ. ഇനി ഇപ്പോഴൊക്കെ നമുക്ക് തീ സ്ലിം ആക്കി വെക്കണം എന്നും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഓവർ തീ ആയി കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലകളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ചെറിയ ചൂടുള്ള തീയിൽ തന്നെ നമുക്ക് ആ മസാലകളൊക്കെ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലകൾ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണേ വരെ ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഉപ്പിടാൻ ആരും മറക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിടുമ്പോൾ കൂടി പോവരുത്. കാരണം നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ്റെ പീസുമേലൊക്കെ ഉപ്പുള്ളതാണ്. അത് നമുക്ക് ആദ്യം ഉപ്പൊക്കെ തേച്ച് ഫ്രൈ ചെയ്ത് വെച്ചതാണ് ഇതിലേക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാതും നന്നായി വഴന്ന് നല്ല പേസ്റ്റായി തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാപ്സിക്കാണ് വേണ്ടത്. ക്യാപ്സിക്കം മസ്റ്റാണ് കേട്ടോ, അത് ആരും ഒഴിവാക്കരുത്. കാരണം അത് നല്ലൊരു ടേസ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കം തന്നെ എടുക്കുക. അത് ഫുള്ളായിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത്യാവശ്യം നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത്
ചെറുതായിട്ടൊന്ന് കുക്കാവും. ഇനി കൂടുതൽ സമയം കുക്കാവണ്ട, കാരണം കുറച്ച് സമയം കുക്കായാൽ മതി. ക്യാപ്സിക്കം വല്ലാതെ വേവാനൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ചിലർ 65 ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഉള്ളിത്തൂമ്പ് ചേർത്ത് കൊടുക്കലുണ്ട്. സ്പ്രിംഗ് ഒനിയൻ എന്നും പറയും. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഉള്ളിത്തൂമ്പ് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് അത്യാവശ്യം ഉള്ളിയൊക്കെ വഴറ്റി മൂപ്പിച്ചിട്ടാണല്ലോ ചേർത്ത് തുടങ്ങണത് തന്നെ. അപ്പം അതിലേക്ക് ആ ഒരു സ്പ്രിംഗ് ഒനിയൻ്റെ ആവശ്യമില്ല തോന്നണതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. ചേർത്തുണ്ടാക്കണവരുണ്ട്, പക്ഷെ അത് ചേർത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാല് ചേർക്കാറുണ്ട്. അത് ചേർക്കാതെ ഉണ്ടാക്കണവരുണ്ട്. അത് തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല, പശുവിൻ്റെ പാലായാലും കുഴപ്പമില്ല. അതുപോലെ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് പാക്കറ്റ് പാലാണ്. ഞാനൊരു 3 ടീസ്പൂണ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ഓപ്ഷണലാണ്, കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചേർത്തിട്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇനി നമ്മൾ ഫ്രഷ് ചെയ്ത് മാറ്റി വെച്ച് നമ്മളെ ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഓരോന്നായിട്ട് അങ്ങോട്ട് കൊടുത്ത് മറിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആ ചിക്കൻ്റെ പീസുമ്മൽ നമ്മളെ ഈ ഗ്രേവിൻ്റെ മസാല അങ്ങോട്ട് പിടിച്ചിട്ട് നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് നമുക്ക് ചിക്കൻ 65 റെഡിയാക്കാം. ഇതൊക്കെ ചെയ്യുമ്പോഴും ഫ്ലെയിം കുറഞ്ഞ ഫ്ലെയിമിലായിട്ട് വെക്കണം. അത് നിങ്ങൾ മറക്കരുത്. ഫ്ലെയിം കൂട്ടിപ്പോയാൽ നമ്മളെ ഈ മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ടേസ്റ്റ് മാറിപ്പോകും. പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം നമ്മളെ ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിൽ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കുറച്ച്. എന്താ അടിപൊളി! നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് നമുക്ക് മന്തി റൈസിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും അതുപോലെ പൊറോട്ട ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ഗ്രേവി രൂപത്തിലായതുകൊണ്ട് കറി ഇല്ലാതെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ മന്തി റൈസ് ഒരു വിസിലടിച്ച് ഞാൻ ഓഫാക്കി വെച്ചതാണ്. കുക്കർ തുറന്നു നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് കുക്കറൊന്ന് തുറന്നു നോക്കാം. കുക്കർ അധിക സമയം വിസിലടിച്ചിട്ട് പിന്നെ തുറക്കാൻ കുറേ സമയം വൈകരുത്. ഒരു 5 മിനിറ്റൊക്കെ 5-10 മിനിറ്റിലധികമൊന്നും വൈകാതെ തന്നെ നിങ്ങൾ തുറക്കണം. അപ്പോൾ നമ്മളെ കുക്കർ ഓപ്പൺ ചെയ്യണേ. നമ്മളെ മന്തി റൈസ് സൂപ്പറായിട്ടുണ്ട്. അപ്പം നമുക്കത് ഒരു പ്ലേറ്റിലേക്കൊന്ന് വിളമ്പാം. നല്ലൊരു കോമ്പിനേഷനാണ് മന്തി റൈസിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചിക്കൻ 65 ഉണ്ടാക്കി കഴിക്കുക. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ഏതായാലും ഒരു പ്ലേറ്റ് വിളമ്പിയിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഗസ്റ്റിനെ കാത്തിക്കാതെ നീ കഴിക്കണോ നിങ്ങളാരും ചോദിക്കണ്ട. ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് അവരെ കാത്തിക്കാനുള്ള ഒരു ക്ഷമ ഇല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് കഴിക്കാം. വിരുന്നേരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാലഡും കുറച്ച് പുളിയിഞ്ചിയും അതുപോലെ 2-3 കഷ്ണം ചിക്കൻ ഫ്രൈ ചെയ്തത് വേറെ സെപ്പറേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാര്യമായ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ കുറച്ച് ബനാന ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവരെ വിളിക്കട്ടെ ഫുഡ് കഴിക്കാൻ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്താലേ അപ്പം വരും ഫ്രണ്ട്സുകൾ എന്നെ വിളിച്ചില്ല എന്നുള്ള കംപ്ലൈൻറ്റും പറഞ്ഞിട്ട്. എനിക്ക് വയ്യ. ഓക്കെ, ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.